ഇപ്പോൾ കൊച്ചിയിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അരങ്ങേറുകയാണ്. അത് മുഫ്യ പർവീന്റെ മരണത്തെ തുടർന്നാണ്. മുഫ്യ പർവീൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന തിക്തഫലങ്ങളെ തുടർന്നാണ് ആത്മഹത്യ ഉണ്ടായത് എന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധം അക്രമത്തിൽ കലാശിക്കുകയായിരുന്നു. ബാരിക്കേഡുകൾ മറിച്ചിട്ട് ബാരിക്കേഡ് മുന്നേറാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിച്ചതിനെ തുടർന്നാണ് പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചത്. ഗാർഹിക പീഡനത്തെ തുടർന്ന് പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം അധിക്ഷേപകരമായി സംസാരിച്ചു. പോലീസ് എന്ന ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചതിനു ശേഷമാണ് മുഫ്യ പർവീൺ ആത്മഹത്യ ചെയ്തത്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതി കിട്ടിയില്ലല്ലോ എന്ന് പിതാവിനോട് വളരെ സങ്കടപ്പെട്ടാണ് പറഞ്ഞത് എന്ന് പിതാവും നേരത്തെ പറയുന്നുണ്ടായിരുന്നു. സി ഐ എത്ര മോശമായാണ് സംസാരിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ മുഫ്യ വലിയ മനോവേദനയിലായിരുന്നു എന്നും പിതാവ് പറയുന്നുണ്ടായിരുന്നു. പ്രദീപ് ജോസഫാണ് വിവരങ്ങളുമായി ചേരുന്നത്. പ്രദീപ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം എങ്ങനെയാണ് അക്രമത്തിൽ കലാശിച്ചത്? നടന്നുകൊണ്ടിരുന്നു ഒറ്റ അക്രമത്തിൽ ആദ്യം പ്രതിഷേധം പ്രശ്നങ്ങളുണ്ട്. പ്രദീപിലേക്ക് തിരികെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്ന അല്പസമയം മുമ്പ് കൊച്ചിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ്. മുഫ്യ പർവീൺ എന്ന LLB വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തതിനെ തുടർന്നാണ് ഈ പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നത്. ഭർത്തൃ വീട്ടിലെ പീഡനം സഹിക്കാൻ കഴിയാതെ ഗാർഹിക പീഡനത്തിന് പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയ മുഫ്യയും പിതാവിനെയും പിന്നീട് മൊഴിയെടുക്കുന്നതിനായി CI വിളിച്ചു വരുത്തുകയും അതിനുശേഷം ഭർത്തൃ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് അധിക്ഷേപകരമായി സംസാരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷമാണ് മുഫ്യ പർവീൺ ആത്മഹത്യ ചെയ്തത്. തനിക്ക് നീതി കിട്ടിയില്ല എന്ന് പിതാവിനോട് മനോവേദനയോടെ സംസാരിക്കുകയുണ്ടായി എന്ന് പിതാവ് നേരത്തെ വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. പ്രദീപ് ജോസഫ് തുടരുന്നുണ്ട് നമ്മളോടൊപ്പം. പ്രദീപ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം വലിയ തോതിൽ അരങ്ങേറുകയുണ്ടായോ? പോലീസ് എങ്ങനെയാണ് പ്രതിഷേധത്തെ നേരിട്ടത്? യൂത്ത് കോൺഗ്രസും KSU ചേർന്നാണ് ആലുവ CIക്കെതിരെ ശക്തമായ നടപടികൾ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആലുവ സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിൽ ബാരിക്കേഡുകൾ വെച്ച് പോലീസ് അറിഞ്ഞു. മാർച്ചിന് മുകളിലൂടെ കൊടികളും കൊടിക്കമ്പുകളും ഉപയോഗിച്ച് പോലീസിന് നേർക്ക് എറിയുകയായിരുന്നു. ബാരിക്കേഡുകൾ മറിച്ചിടുന്നത്രയും എത്തിയെങ്കിലും പൂർണ്ണമായും മറിച്ചിടാൻ സാധിച്ചില്ല. ജലപീരങ്കി പ്രയോഗിച്ചതെന്ന് മാത്രമാണ് പ്രവർത്തകർ അല്പസമയത്തേക്ക് മാറി നിന്നത്. മാത്രവുമല്ല പോലീസ് ഉദ്യോഗസ്ഥരും യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. അൻവർ സാദത്ത് MLA ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തുണ്ടായിരുന്നു. അദ്ദേഹവും പോലീസ് ഉദ്യോഗസ്ഥരോട് രോഷത്തോടെ സംസാരിക്കുന്നത് കാണാമായിരുന്നു. ആൽവ CI സുധീറിനെതിരെ താൽക്കാലിക നടപടിയെടുത്തതുകൊണ്ട് കാര്യമില്ല. നിലവിൽ അദ്ദേഹത്തെ സ്റ്റേഷന്റെ ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതുകൊണ്ട് കാര്യമില്ല. സസ്പെൻഡ് ചെയ്യുക, കൂടാതെ സർവീസിൽ നിന്ന് പുറത്താക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർ ഇപ്പോൾ റോഡ് ഉപരോധിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസ് സ്റ്റേഷന് മുന്നിലൂടെയുള്ള റോഡിലെ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. വലിയ അക്രമ സംഭവങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് 100-ലധികം യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരാണ് മാർച്ചിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്. CI സുധീറിന് നേർക്ക് നേരത്തെയും ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും കൊല്ലം ജില്ലയിൽ അദ്ദേഹം CI ചുമതല വഹിക്കുകയുണ്ടായ ആക്ഷേപങ്ങളുടെ പശ്ചാത്തലത്തിലാണ് എറണാകുളത്തേക്ക് സ്ഥലം മാറ്റിയത് എന്നും ഉള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. മറ്റ് ജില്ലകളിൽ വേണ്ടാത്ത ഉദ്യോഗസ്ഥരെ എറണാകുളം ജില്ലയിലേക്ക് വേണ്ട എന്നുള്ള നിലപാടിലാണ് MLA ഉൾപ്പെടെയുള്ള ആളുകൾ. അദ്ദേഹത്തെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മോഫിയുടെ മരണത്തിന് ഒരു പരിധിവരെ CIയും കാരണക്കാരനാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെയും KSU ന്റെയും നേതൃത്വത്തിൽ ആലുവ പോലീസ് സ്റ്റേഷന്റെയും മുന്നിലേക്ക് മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്.